വെണ്ടക്കായ ഉപ്പേരി കഴിച്ച് മടുത്തവർക്ക് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ചോറിന് സൈഡ് ഡിഷായും ഈവനിങ് സ്നാക്സായിട്ടും കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുമ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടക്കായ ഫ്രൈ ആണ്. അപ്പോൾ നമുക്ക് ഉപ്പേരിയുടെ സ്ഥാനത്ത് ചോറിനും എല്ലാത്തിനും ഉളമ്പാൻ പറ്റുന്ന ഒരു ഡിഷാണ്. പിന്നെ ഈ വെണ്ടക്കായ നല്ല പോലെ കഴുകി ഉണക്കിയതിന് ശേഷം വേണം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുവാൻ. എത്രത്തോളം നമുക്ക് കനം കുറച്ച് കട്ട് ചെയ്യണം അത് അവനവൻ്റെ ഇഷ്ടമാണ്. അത്രത്തോളം നമുക്ക് കനം കുറച്ച് കട്ട് ചെയ്യാൻ പറ്റും. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാനാണ് ഉദ്ദേശം. അപ്പോൾ നമുക്ക് നല്ല മുരിഞ്ഞ് ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പം അങ്ങനെ കിട്ടുന്നത് കൊണ്ട് നമുക്കിത് ചായയുടെ കൂടെ വേണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ ചോറിന് ഉപ്പേരിയായിട്ടും ഇത് ഉളമ്പാൻ പറ്റും. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവെല്ലാം എടുക്കാം, അതൊന്നും കളയണം എന്ന ആവശ്യമില്ല. പിന്നെ ഒരുപാട് മൂത്ത വെണ്ടക്കായ എടുക്കാതിരിക്കുകയാണ് നല്ലത്. ഒന്നിങ്ങനെ പൊട്ടിച്ചു നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതുപോലെ പൊട്ടിക്കിട്ടുന്ന ഒരു വെണ്ടക്കായാണ് ഏറ്റവും നല്ലത്. അപ്പം ഇതിൻ്റെ രണ്ടറ്റവും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇങ്ങനെ നാലായിട്ട് ഇതിനെ എത്രത്തോളം നമുക്ക് കനം കുറച്ച് അരിയണോ അത്രത്തോളം കനം കുറച്ച് ഇത് അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പം ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു 1/2 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെണ്ടക്കായുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് വേണം കടലമാവ് എടുക്കുവാൻ. ഞാനിവിടെ ഒരു 1/2 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, കളറ് നല്ല പോലെ ആവശ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അതും ഇടാം. ഇപ്പം ഞാനിവിടെ സാധാരണത്തെ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് ജീരകം, ഗരം മസാല ഓപ്ഷനാണ്. ഇത് ഇല്ലാണ്ടും ഉണ്ടാക്കാം, ഇത് ഇട്ടിട്ടും ഉണ്ടാക്കാം. ഇനി ഈ ഗരം മസാലയ്ക്ക് പകരമായിട്ട് നമുക്ക് ഇഷ്ടമുള്ള മസാലപ്പൊടികൾ ചേർത്ത് ഇത് ഉണ്ടാക്കാം. അപ്പം ഇതിന് മെയിൻ ആവശ്യം ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് ജീരകം, പിന്നെ പെരുങ്കായം. ഞാനിവിടെ LG കായമാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളതിൽ ഏതാണ് ഉള്ളെങ്കിൽ ആ പൊടി ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് അധികം ലൂസ് അല്ലാത്ത വിധത്തിൽ കലക്കി എടുക്കണം. പിന്നെ അങ്ങനെ കലക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഞാനിപ്പോൾ കലക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പരുവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലൂസല്ല, എന്നാൽ ഒരുപാട് കട്ടി അല്ലാത്ത വിധത്തിൽ വേണം നമുക്കത് കലക്കിയെടുക്കുവാൻ. ഇങ്ങനെ സ്പൂണിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ താഴത്തേക്ക് വീഴുന്ന ഒരു പരുവമാണ്. അഥവാ വെള്ളം കൂടി കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് അരിപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. ഒരുപാട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം എന്നുള്ളവർക്ക് ഞാനിതിപ്പോൾ അരിപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ കടലമാവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും ഓപ്ഷനാണ്. വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ കുറച്ചും കൂടി കടലപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്കായ ഇതിനുള്ളിലേക്ക് ഇട്ട് നമുക്കിതൊന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കിയെടുക്കാം. ഇനി അഥവാ നമ്മൾ എടുത്ത ബാറ്റർ കുറവായി തോന്നുകയാണെങ്കിൽ വീണ്ടും കുറച്ചും കൂടി എടുത്ത് കലക്കിയാൽ മതി. ഇതെല്ലാ ഭാഗത്തേക്കും ഒന്ന് ആവുന്ന ഭാഗത്തേക്ക് നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ പരട്ടി ഒരു 2-3 മിനിറ്റ്, ഒരു 5 മിനിറ്റ് മിനിമം ഇത് സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ആ നേരം കൊണ്ട് ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടാക്കാൻ വെക്കാം. അത് മീഡിയം ഫ്ലെയിമിൽ വേണം എണ്ണ ചൂടാക്കാൻ വെക്കാൻ, ഹൈ ഫ്ലെയിമിലല്ല വെക്കേണ്ടത്. ഇതുപോലെ ആക്കി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. സുമ വേൾഡ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഒരു ലൈക്ക് തരാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്യണം. ഫ്രൈ ചെയ്തെടുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കാനും ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. ആദ്യം നമുക്ക് ഒരെണ്ണം ഇട്ട് നോക്കാം. അത് ശരിയായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എല്ലാം ഒറ്റയായിട്ട് നമുക്ക് ഇതിനുള്ളിലേക്ക് വേഗം ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്ത ഉടനെ ഒരിക്കലും നമ്മൾ ഇളക്കാൻ പാടില്ല. 1-2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വെണ്ടക്കായുടെ എല്ലാ ഭാഗത്തും ഒന്ന് മുരിഞ്ഞ് കിട്ടുവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്.
നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എത്രയും കനം കുറച്ച് നമ്മുടെ വെണ്ടക്കായ ഇടുന്നു അത്രയും പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. അപ്പം നമുക്കിതിനി ഒരു ഡിഷിലേക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. വെണ്ടക്കായ ഫ്രൈ റെഡിയായി. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിപ്പിക്കണം.